നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിലും കൊടുക്കാവുന്നതാണ് കേട്ടോ. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് വേവിച്ചുടച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേവിച്ചുടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലേക്ക് അതിനെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ നമ്മൾ മുട്ടയുടെ മിക്സോ അല്ലെങ്കിൽ മൈദ വെള്ളത്തിൽ കലക്കിയതിലേക്കോ നമുക്കതൊന്ന് മുക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബ്രെഡ് പൊടിച്ചതിലേക്ക് ചേർത്ത് അതൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിനെ തിളച്ച എണ്ണയിലിട്ടിട്ട് നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ.